ഹായ് ഫ്രണ്ട്സ്, ഇറ്റ്സ് മീ ഹർഷൻ ആൻഡ് വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ. ഞാൻ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ വീഡിയോ ചെയ്യുന്നത്, കാരണം മറ്റൊന്നല്ല, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീഡിയോയുടെ ടോപ്പിക് പറയുന്നത് അത്യാവശ്യം അടിപൊളിയായിട്ട് ഒരു ടോപ്പിക്കാണ്. കാരണം എന്താ വെച്ചാൽ, നമ്മളെ ഫോട്ടോസ് ഒക്കെ അല്ലേ, നമ്മളെ ഫോട്ടോസ് എന്ന് പറയുമ്പോൾ നമ്മളെ ബ്ലർ ആയി, നമ്മളിപ്പം നമ്മുടെ ക്യാമറയിലായാലും ഫോണിലായാലും ഒക്കെ നമുക്ക് ഫോക്കസിങ്ങിന്റെ ഇഷ്യൂ വരാറുണ്ട്. അതായത് നമ്മളൊരു ഫോട്ടോ ഒക്കെ അത്യാവശ്യം നല്ല അടിപൊളിയായിട്ട് ഫോക്കസ് ഒക്കെ ചെയ്ത് എടുക്കാന്നൊക്കെ ചിലപ്പോൾ എടുത്തു കഴിഞ്ഞതിന് ശേഷം നോക്കുമ്പോൾ ആ ഒരു ഫോട്ടോ എന്താ പറയുക, ചിലപ്പോൾ ഫേസ് ഒക്കെ ബ്ലർ ആയി കിടക്കുന്നുണ്ടോ. അപ്പൊ നമ്മൾ അങ്ങനെ അങ്ങോട്ട് മാറ്റി വെക്കുക, ആ ഒരു ഫോട്ടോ അത് ഡിലീറ്റ് ചെയ്യാതെ മാറ്റി വെക്കുന്ന അങ്ങനെയുള്ള ഫോട്ടോസ് ഒക്കെ ഉണ്ടാവും. അല്ലെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെ ബ്ലർ ആയിട്ടുള്ള ഫോട്ടോസ് ആണെങ്കിൽ പോലും അത് കറക്റ്റ് പക്ക നല്ല ക്ലാരിറ്റിയിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു ട്രിക്ക് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനതിന്റെ പ്രൂഫ് സഹിതം, അതായത് എന്താ പറയുക, ഇതെങ്ങനെ സാധിക്കുന്നത് എനിക്കറിയില്ല, അത്രയും ഞാൻ അത്ഭുതപ്പെട്ടു. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വളരെ ഹാപ്പി ആയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്, കാരണം അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് ഈ ഒരു ഒരു ആപ്ലിക്കേഷൻ വെച്ചിട്ടാണ് ആപ്ലിക്കേഷൻ നമുക്ക് ഫോട്ടോസ് ക്ലിയർ ആയി തരുന്നത്. അതായത് നമ്മളൊരു നോർമൽ ഫോട്ടോ ആണെങ്കിൽ പോലും അതിനേയും കൂടി എന്താ പറയുക, ഒന്നും കൂടെ ക്വാളിറ്റി കൂട്ടി തരികയും അതുപോലെ തന്നെ നമ്മളെ ബ്ലർ ഇമേജിനെ നല്ലപോലെ ക്ലിയർ ആക്കി തരികയൊക്കെ ചെയ്യുന്നൊരു ഹെവി ആപ്ലിക്കേഷൻ ആണ്. വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്ടോ ഞാൻ. അപ്പൊ എന്തായാലും നിങ്ങൾക്കും ഈ ഒരു ആപ്ലിക്കേഷൻ പരിചയപ്പെടുത്തണമെന്ന് നിങ്ങൾക്ക് എന്തായാലും നിർബന്ധമുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നേരെ ഉള്ളിലോട്ട് പോകാം. അപ്പൊ ഗൈസ്, നമ്മുടെ ആപ്ലിക്കേഷന്റെ പേര് രമിനി എന്നാണ്. അപ്പം ആപ്ലിക്കേഷൻ ഈ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും ആപ്ലിക്കേഷനുള്ളത്. അതായത് ഇതിൻ്റെ ഒരു പിക്ചർ എന്ന് പറയുന്നത് ഇതാണ്. അപ്പം ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് കാണാം. അപ്പോൾ ഇതിന് മുമ്പായിട്ട് നമ്മൾ ഫസ്റ്റ് ആയിട്ട് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൽ ലോഗിൻ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ വരും. അതായത് നമ്മുടെ ഇമെയിൽ ഐ ഡി വെച്ചോ അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് വെച്ചോ നമുക്ക് ഇതിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് പറ്റും. അപ്പം എന്തായാലും ഞാൻ ഇതിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടിയിലായിട്ട് നമുക്കിപ്പോൾ എൻഹാൻസ്, എൻഹാൻസ് പ്ലസ്, വീഡിയോ എൻഹാൻസ്, പോർട്രേറ്റ്, പെയിൻസ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഇവിടെ കാണാനായിട്ട് പറ്റും. അപ്പോൾ നമുക്കിതിൽ വേണ്ടതെന്ന് പറയുന്നത് എൻഹാൻസ് എന്നുള്ള ഫസ്റ്റത്തെ ഓപ്ഷനാണ്. കാരണം നമുക്ക് ബ്ലറിൻ്റെ ഓപ്ഷനാണ് വേണ്ടത്. അതായത് ബ്ലറുള്ള ഇമേജസ് ഒക്കെ നമുക്ക് ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നല്ലോ. അപ്പോൾ നമുക്ക് ആ ഒരു ഓപ്ഷനു വേണ്ടിയിട്ട് എൻഹാൻസ് എന്നുള്ള ഓപ്ഷൻ ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഗ്യാലറി ഇവിടെ ഓപ്പൺ ആയി വരും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് ഏതാണോ ഫോട്ടോ വേണ്ടത് ആ ഫോട്ടോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യണം. അതിനായിട്ട് ഞാനിപ്പം ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തു. അതായത് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ വെച്ചാൽ, നിങ്ങൾക്കിപ്പം ഇത് സൂം ചെയ്ത് നോക്കിയാൽ നമുക്കറിയാൻ പറ്റും ഈ ഒരു ഫോട്ടോയുടെ എന്താ പറയുക, വലിയൊരു ക്ലാരിറ്റി ഇല്ല. അതായത് സൂം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു ഫേസ് കുറച്ച് ബ്ലറായിട്ടാണ് കാണുന്നത്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്യുന്നത്. നിങ്ങൾക്കിപ്പം സ്ക്രീനിൽ നല്ലപോലെ കാണാം, ഈ ഒരു ഫോട്ടോയ്ക്ക് അത്യാവശ്യം നല്ല ക്ലാരിറ്റി കുറവാണ്. അതായത് ഫേസ് നല്ല ഒരു ബ്ലർ ഫീലിംഗ് ഉണ്ട്. അപ്പം ഈ ഒരു ഫോട്ടോ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്കറിയാം, ആ ഒരു വ്ളോഗ് എടുത്ത സമയത്ത് എടുത്താണ്. അതായത് ഞാൻ അങ്ങനെ നടന്നു വരുമ്പോൾ ഞാൻ അറിയാതെ എടുത്തൊരു ഫോട്ടോ ആണിത്. ഞാനങ്ങനെ നടന്നു വരുമ്പോൾ എടുത്തൊരു ഫോട്ടോ ആണ്, അതുകൊണ്ടാണ് ഇതിന് ക്ലാരിറ്റി കുറവ്. എന്തായാലും നമ്മളിത് ആണ് ഇവിടെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് ജസ്റ്റ് ഇതൊന്ന് ക്രോപ്പ് ചെയ്തെടുക്കണം. അതിനായിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തിട്ടുണ്ട്, ശേഷം ടിക്ക് മാർക്ക് കൊടുത്തു. അപ്പോൾ അതിനുശേഷം നമ്മൾ അടിയിലായിട്ട് നമുക്കൊരു ഓപ്ഷൻ കാണാം, അതായത് ഒരു റെഡിലൊരു ടിക്ക് മാർക്ക് കാണാം, അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത് പ്രോഗ്രസ് ആവുന്നുണ്ട്. ഓക്കെ, കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യണം ഇതൊന്ന് പ്രോഗ്രസ് ആവാൻ വേണ്ടിയിട്ട്. അധികം സമയം ഒന്നും വേണ്ടല്ലോ, കുറച്ച് സമയം ഒന്ന് ജസ്റ്റ് വെയിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ ഗൈസ് എന്തായാലും നമ്മുടെ ഫോട്ടോയുടെ പ്രോഗ്രസ് ആയി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ ഒറിജിനൽ ഫോട്ടോ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ കാണുന്നതാണ്. അതായത് ഈ ഒരു ഫോട്ടോ ആണ്, നമുക്ക് നേരത്തെ കാണിച്ചതെന്ന പോലെ തന്നെ ഉണ്ട്, ഇപ്പോൾ ഒരു വ്യത്യാസമില്ല. ഓക്കെ, അപ്പം ഈ ഒരു ഫോട്ടോയെ നമ്മളിപ്പം ആ ഒരു ബ്ലറിംഗ് ഒക്കെ മാറ്റാനായിട്ട് പോവാണ്. അതിനായിട്ട് നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഒരു ഓപ്ഷൻ കാണാം, അതായത് ഒരു ലൈൻ ഇങ്ങനെ പോകുന്നതാണോ, അതായത് ബിഫോർ ആഫ്റ്റർ എന്നുള്ള ഒരു സംഭവമൊക്കെ അവിടെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അത് ജസ്റ്റ് ഒന്ന് സൈഡിലോട്ട് സ്വൈപ്പ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾക്ക് ഇതാ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് പോസ് ചെയ്ത് നോക്കിയാൽ മതി. അതായത് ഒന്ന് നിങ്ങൾ നോക്കിയാൽ മതി, ഈ ഒരു ലൈൻ അങ്ങോട്ട് കടക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ ഫോട്ടോയുടെ ഒരു ക്വാളിറ്റി നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കിയാൽ മതി. കണ്ട ഫോട്ടോയുടെ ഒരു ഫുൾ വ്യത്യാസം നിങ്ങൾ ഇപ്പോൾ മനസ്സിലായിട്ടോ. എങ്കിലും ഞാൻ ഒന്നുകൂടെ കാണിച്ചില്ല, ഇപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ ക്വാളിറ്റി നോക്കിയാൽ, ആദ്യം എങ്ങനെ ആയിരുന്നു ഇപ്പോൾ എങ്ങനെ ആയിരുന്നു എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി. ഞാൻ ഒന്നുകൂടെ കാണിച്ചിട്ടോ നിങ്ങൾക്ക് ആ വ്യത്യാസം മനസ്സിലാനായിട്ട്. ഞാനിപ്പോൾ ആദ്യത്തെ ഇമേജ് തന്നെ ആക്കി, അതായത് ഇപ്പുറത്തോട്ട് സ്വൈപ്പ് ചെയ്തപ്പം ആദ്യത്തെ ഇമേജ് തന്നെ ആയി. ഇനിയിപ്പോൾ ഞാനതൊന്ന് സൂം ചെയ്യാണ്. ഇപ്പം നമ്മുടെ ഒറിജിനൽ ഇമേജ് ഇതാണ്, ഇത് സൂം ചെയ്തു. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ലാരിറ്റി വർദ്ധിപ്പിക്കുന്നത് കാണിച്ചിട്ട്, അതായത് ഇത് ഇപ്പുറത്തോട്ട് സ്വൈപ്പ് ചെയ്യുകയാണ്. അപ്പം ഈ ഒരു ഫോട്ടോയിൽ നിന്നും എങ്ങനെയാണിത് മാറുന്ന, അല്ലെങ്കിൽ എത്രത്തോളം ഇതിൻ്റെ ക്വാളിറ്റി വർദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാം. എങ്ങനെയാണ് ഇവർക്ക് ഇത് സാധിക്കുന്നതെന്ന് അറിയില്ല. എന്തായാലും ഒരു ഭയങ്കര ഒരു സെറ്റപ്പ്, ഒരു ആപ്ലിക്കേഷനാണ്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു, കാരണം ഇത്രയും നല്ലൊരു ആപ്ലിക്കേഷൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം ഇത്ര പെട്ടെന്ന് നമ്മളെ ഒരു ഫേസൊക്കെ എന്മാതിരി ക്ലിയർ ആണെന്ന് നോക്കിയാൽ, സൂം ചെയ്താൽ പോലും വലിയ സീനില്ലാത്ത രീതിയിൽ ക്ലാരിറ്റി തരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും അടിപൊളി ആപ്ലിക്കേഷനാണ് ഇത്. സേവ് ചെയ്യണമെങ്കിൽ നമ്മൾ മുകളിലുള്ള ഈ ഒരു സേവ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ ഫോട്ടോ നമ്മുടെ ഗ്യാലറിയിലോട്ട് സേവ് ആവും. അതുപോലെ ഞാൻ പറഞ്ഞിരുന്നു,
ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ഓൾറെഡി ഉള്ള ഫോട്ടോസ് നമുക്ക് ക്ലാരിറ്റി വർദ്ധിപ്പിക്കാൻ പറ്റുമെന്ന്. അതിനായിട്ട് ഞാൻ ഒന്നും കൂടെ ഈ ഒരു ഫോട്ടോ സെക്ഷനിലോട്ട് പോയിട്ട് ഒരു ഫോട്ടോ ഓപ്പൺ ചെയ്യാണ്. ഓക്കെ, ഇതിൽ നിന്ന് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യാനായിട്ട് പോകണം കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോട്ടോ ആണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, സെലക്ട് ചെയ്തു. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ക്രോപ്പ് ചെയ്തെടുക്കുക. അല്ല, വേണ്ട, ക്രോപ്പ് വേണ്ടല്ലേ. ഓക്കെ ഓക്കെ, നമ്മൾ കുറച്ചൊന്ന് ക്രോപ്പ് ചെയ്തെടുത്തു. ശേഷം നമ്മൾ ആ ഒരു ടിക്ക് ബട്ടൺ കൊടുക്കണം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതും കൂടെ ഒന്ന് പ്രോഗ്രസ് ആവാനുണ്ട്, വെയിറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ഫോട്ടോയിൽ നമുക്ക് ഇതുപോലെ പ്രോഗ്രസ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിപ്പം ബിഫോർ ആഫ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണാൻ പറ്റും. ഒറ്റ മിനിറ്റ്, എനിക്കൊരു വാട്സപ്പ് കൂടെ ഒന്ന് നെറ്റ് ഓൺ ആയതുകൊണ്ടാണ് ഞാനത്, എന്തായാലും ഇത് കാണിക്കണ്ട കേട്ടോ, ഒറ്റ മിനിറ്റ്. ഓക്കെ, അപ്പം ബിഫോർ ആഫ്റ്റർ ഒന്നുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഇതാ ഈ ഒരു ഫോട്ടോയിൽ നിങ്ങൾ നോക്കുക, ആദ്യം തന്നെ ഇതിൻ്റെ ഒരു ക്വാളിറ്റി കാണിച്ചു തരാം. ഓ സോറി. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ഫോട്ടോയുടെ ഒറിജിനലാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ഒറിജിനൽ ക്വാളിറ്റി. ഇനിയിപ്പോൾ ഞാനത് ജസ്റ്റ് ഈ ഒരു സ്വൈപ്പ് ചെയ്ത് കാണിച്ചു തരട്ടോ. ഇതിൻ്റെ ക്വാളിറ്റിയിൽ മാറുന്ന മാറ്റം കണ്ടോ. ഒരു എന്താ പറയുക, നമ്മളൊരു ഡി എസ് എൽ ആർ ഒക്കെ ഉപയോഗിച്ച്, അതായത് നല്ല ക്വാളിറ്റിയിലൊരു ഡി എസ് എൽ ആർ ഒക്കെ യൂസ് ചെയ്തിട്ട് ഫോട്ടോ എടുക്കുന്ന ആ ഒരു ഫീലിലേക്ക് നമ്മളെ ഫോട്ടോനെ മാറ്റി തരുന്നുണ്ട്. അപ്പോൾ നിങ്ങളത് ആദ്യത്തെ ഫോട്ടോ, ഈ ഫോട്ടോ ഒന്ന് നോക്കിയത് കണ്ട, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഗൈസ്. എന്തായാലും നിങ്ങൾ ഡൗൺലോഡ് ചെയ്യണം, നിങ്ങളെ ഫോട്ടോ കിഡ് ആക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണിത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത്രേ ഉള്ളൂ കേട്ടോ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ. എനിക്ക് കോൾ വരുന്നുണ്ട്, ഞാൻ എന്തായാലും വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കണ്ടി, നിങ്ങൾക്ക് എൻ്റെ തുടക്കത്തിലുള്ള ആ ഒരു എനർജിയോ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കണം വീഡിയോൻ്റെ ആ ഒരു എന്താ പറയുക സെറ്റപ്പൊക്കെ. കാരണം ഇന്നേവരെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തില്ല, അതായത് ഇത്രയും പെർഫെക്ഷൻ ആയിട്ട് ഒരു സംഭവം എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ വീഡിയോ ചെയ്തത്. കാരണം നിങ്ങൾക്കിപ്പം ഇതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടോ അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടാണ് നമുക്ക് ഫോട്ടോ തരുന്നത്. അതായത് ഓൾറെഡി നമുക്ക് ബ്ലർ ആക്കി, അതായത് ഒരു ബ്ലർ എഡിറ്റ് ചെയ്ത ഇമേജ് അല്ല, അല്ലാതെ നമ്മൾ എടുക്കുമ്പോൾ ഒക്കെ ബ്ലറായിപ്പോൾ ഇമേജുകളൊക്കെ കറക്റ്റ് പക്ക ആയിട്ട് തന്നെ ക്ലാരിറ്റിയിൽ തരുന്നുണ്ട്. അതുപോലെ നമ്മൾ എടുത്ത ആദ്യമേ എടുത്ത ഫോട്ടോസ് നമുക്ക് നല്ല ഫോട്ടോസ് ആണെങ്കിൽ പോലും അതിനൊന്നും കൂടെ ക്ലാരിറ്റി കൂട്ടിയിട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. അടിപൊളി ആപ്ലിക്കേഷൻ ആണ്. പിന്നെ ഇതിൽ എനിക്ക് പോരായമായിട്ട് തോന്നിയെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ദിവസം 5 പ്രാവശ്യം മാത്രമേ നമുക്ക് ഇതിൽ ഇതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പെയ്ഡ് ആപ്ലിക്കേഷൻ ആണ്, ഫ്രീ ആയിട്ട് നമുക്ക് ഒരു ദിവസം 5 ഫോട്ടോസ് വേണമെങ്കിൽ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇതിൽ 400 സംതിങ് ആണെന്ന് തോന്നുന്നു, ഒരു മാസത്തേക്കോ അല്ലെങ്കിൽ ഒരു വർഷത്തേക്കോ എന്നറിയില്ല. എന്തായാലും പെയ്ഡ് ആയിട്ട് നമുക്ക് ഇതിൽ സബ്സ്ക്രിപ്ഷൻ എടുക്കാനായിട്ട് സാധിക്കും. പക്ഷെ ഞാൻ അത് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആ ഒരു ബ്ലർ എന്താ പറയുക ക്വാളിറ്റി കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യുന്ന ആ ഒരു എഫക്റ്റ്, അതുപോലെ തന്നെ ബ്ലറിന്റെ ആ ഒരു സംഭവം മാത്രമേ ഇതിലുള്ളൂ, വേറെ എഫക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ എന്തായാലും അതിന് മാത്രമേ യൂസ് ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ ഡെയിലി 5 ഫോട്ടോസ് വരെ നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ എന്തായാലും ഫ്രീ സബ്സ്ക്രിപ്ഷൻ ഒന്നും, പൈസ ഒന്നും കൊടുത്താൽ നമുക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കേണ്ട ആവശ്യമില്ല. അപ്പൊ എന്തായാലും ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. എങ്ങനെയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു ആപ്ലിക്കേഷൻ ആണ്. ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റ് ബോക്സ് രേഖപ്പെടുത്തണം. കാരണം അത് കണ്ടിട്ടാണ് നിങ്ങളെ കമന്റ്സും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ആളുകൾ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യും എടുക്കുക. എന്തായാലും നിങ്ങൾക്ക് ബാഡ് ആണെങ്കിൽ ബാഡ് ആവും, അല്ലെങ്കിൽ എന്താ പറയുക പോസിറ്റീവ് ആണെങ്കിൽ പോസിറ്റീവ്. എന്തായാലും നിങ്ങൾ എന്തായാലും ഒന്ന് കമന്റ് ചെയ്യുക, നിങ്ങൾ യൂസ് ചെയ്ത് നോക്കിയിട്ട് എന്താണ് അഭിപ്രായം ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ എന്തായാലും എനിക്ക് വളരെ പേഴ്സണലി നല്ല ഇഷ്ടപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ ആണ്. എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഉണ്ട്, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ, ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്തില്ല. അപ്പം അതുപോലെ ഇത്രേ ഉള്ളൂ. അപ്പം എന്തായാലും ഇതിൽ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാൻ വിഷയം. ബൈ.